നമസ്കാരം. ബ്രിട്ടനിലെ പൊതുതെരഞ്ഞെടുപ്പിൽ കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനായി മുസ്ലിങ്ങളുടെ പിന്തുണ തേടിയ കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥി മാർക്കോ ലോഗി ലേബർ പാർട്ടിയുടെ ഇന്ത്യൻ വംശജനായ സ്ഥാനാർത്ഥി സോണിയ കുമാറിനോട് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഹിന്ദുക്കൾക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും നരേന്ദ്രമോദിക്കും കാശ്മീരിനുമെതിരെ ലോഗി ആഞ്ഞടിച്ചിരുന്നു. കാശ്മീർ വിഷയം ഉന്നയിച്ച് വോട്ടു നേടാൻ ശ്രമിച്ചു. ജൂൺ 17-ന് അദ്ദേഹം ഹിന്ദു വിദ്വേഷം പ്രചരിപ്പിക്കുകയും ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു കത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തന്റെ നിയോജക മണ്ഡലത്തിലെ മുസ്ലിങ്ങളോട് തനിക്ക് വോട്ട് ചെയ്യാനും അഭ്യർത്ഥിച്ചു. ഈദ് അൽ അസ്ഹയിൽ ബ്രിട്ടീഷ് പാകിസ്ഥാനികളും കാശ്മീരികളുമായ മുസ്ലിം വോട്ടർമാരെ അദ്ദേഹം അഭിനന്ദിക്കുകയും കാവി പാർട്ടി അടുത്തിടെ ഇന്ത്യയിൽ വീണ്ടും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. വരാനിരിക്കുന്ന മാസങ്ങളിൽ കാശ്മീരിലെ ജനങ്ങൾ കഠിനമായ സമയങ്ങൾ അനുഭവിക്കാൻ പോകുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം ശത്രുതയുണ്ടാക്കി. ഹിന്ദു മുസ്ലിം സമുദായങ്ങളെ വിഭജിക്കാനുള്ള ലജ്ജാകരമായ ശ്രമമാണ് ലോഗി നടത്തിയത്. ബ്രിട്ടീഷ് ഇന്ത്യക്കാരെ അകറ്റാൻ ശ്രമിച്ചതിന് പ്രചാരണം നടത്തുകയും മാപ്പ് പറയുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മറ്റ് നേതാക്കളിൽ ചിലർ രംഗത്തു വന്നിരുന്നു. എന്നിരുന്നാലും കടുത്ത വിമർശനത്തിന് ശേഷം മാർക്കോ ലോഗി ഇതിനെ മനുഷ്യാവകാശ പ്രശ്നമെന്ന് വിളിച്ച് വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അദ്ദേഹം പരാജയപ്പെട്ട ഡെഡ്ലി സീറ്റിൽ 50% വോട്ടർമാർ ക്രിസ്ത്യാനികളും 6% മുസ്ലിങ്ങളും 2% സിഖുകാരും എന്നതുമാണ് ഏറ്റവും രസകരം. ഈ പ്രദേശത്തെ ജനസംഖ്യയുടെ ഏകദേശം 1% മാത്രമാണ് ഹിന്ദുക്കൾ. കാശ്മീരിന് സമ്പൂർണ്ണ സംസ്ഥാന പദവി നൽകുമെന്ന് നരേന്ദ്രമോദി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. അതായത് കാശ്മീരികളുടെ ഏതെങ്കിലും പരമാധികാര അവകാശങ്ങളും അവരുടെ പ്രത്യേക പദവിയും പൂർണ്ണമായി ഇല്ലാതാക്കും. 2019-ലാണ് താൻ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും അന്നു മുതൽ കാശ്മീരിലെ ജനങ്ങളോട് ഇന്ത്യൻ സർക്കാർ അതിക്രമങ്ങളെ കുറിച്ച് താൻ വാചാലനായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കാശ്മീരിന്റെ മറവിൽ മുസ്ലിങ്ങളെ കോടതിയിൽ എത്തിക്കാനുള്ള മാർക്കോ ലോഗിയുടെ തന്ത്രം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. ന്യൂസ് ഡെസ്ക് ന്യൂസ് ഇന്ത്യ മലയാളം.